ഇതൊരു മഹീന്ദ്ര XUV 500 ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ഇങ്ങനെ കേൾപ്പിച്ച് തരാം. ഇത്തരത്തിൽ നല്ല രീതിയിൽ അടിക്കുന്ന സൗണ്ടുമായിട്ടാണ് വണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബെൽറ്റൊക്കെ അയച്ച് ചെക്ക് ചെയ്തപ്പോൾ ക്രാങ്കിൻ്റെ പുള്ളിക്കാണ് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. ശേഷം നമ്മൾ പുള്ളി അയച്ചെടുത്ത് ചെക്ക് ചെയ്തപ്പോൾ അവസ്ഥ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് ഉള്ളത്. ഇത് പൊട്ടി ഊരി പോകാവുന്ന കോലത്തിലുണ്ടായിരുന്നത്. അപ്പോൾ പുതിയ ക്രാങ്കിൻ്റെ പുള്ളി ഇങ്ങനെയാണ് വരുന്നത്. ഏകദേശം ഒരു 3 സംതിങ് റേറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. പുതിയ പുള്ളി നമ്മൾ ഫിറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അവസ്ഥ എന്താണെന്ന് നോക്കാം.